എല്ലാം പ്രെഡിക്റ്റബിൾ ആയിരുന്നു. പടം വളരെ മോശം, വളരെ മോശം, വളരെ മോശം. ഒരു തമിഴ് പടം തന്നെ, വേറൊന്നും അല്ല. ഹിന്ദിയിൽ മറ്റേ വിജയിനെ കൊണ്ട് അഭിനയിപ്പിക്കേണ്ട ഷാറുഖ് ഖാനെ കൊണ്ട് അഭിനയിപ്പിച്ചു, അത്രേ ഉള്ളൂ. വേറൊന്നുമില്ല ഈ പടത്തിൽ. ഒരു സീൻ പോലും നല്ലതല്ല. ജവാൻ ഒരു തമിഴ് പടം നമ്മൾ ഹിന്ദിയിൽ എടുത്ത പോലെ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അങ്ങനെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. നയൻതാര എല്ലാ സിനിമയിലും നമ്മൾ കാണുന്ന പോലെ തന്നെയാണ്. പോലീസ് ഓഫീസർ, ഭയങ്കര സ്മാർട്ട് പോലീസ് ഓഫീസർ, അതൊക്കെ ആ സെയിം ബാക്ക്ഗ്രൗണ്ട് തന്നെ. പിന്നെ കുറേ പടത്തിൻ്റെ മിക്സൊക്കെ പോലെ ഉണ്ട്. അങ്ങനെ വലിയ നല്ല ഏതാ, അത് തന്നെ വിജയ്, വിജയുടെ മൂവി തന്നെ ഒരു ഹിന്ദി ഇതിൽ ചെയ്ത പോലെ തന്നെ, അല്ലാതെ വേറെ ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. വിജയ് സേതുപതി നമ്മൾ തമിഴിൽ കാണുകയാണെങ്കിൽ ഈ പടം കുറച്ചും കൂടെ പുള്ളി ക്യാപ്റ്റ് ആയിട്ടിരിക്കും. ഇതിപ്പോൾ ഹിന്ദിയിൽ കണ്ടതുകൊണ്ട് അത് ആ ഒരു അത്ര നന്നായിട്ട് ചെയ്തിട്ടില്ലാത്ത പോലെ ഫീൽ ചെയ്ത്. പടം നല്ല പടമാണ്, മാസ് പടമാണ്. അറ്റ്ലിയുടെ സ്ഥിരം ഒരു ഫോർമാറ്റ് ആണെങ്കിലും ഷാറുഖ് ഖാൻ മാസ്സാട് അഭിനയിച്ചിട്ടുണ്ട്. ഫുൾ ടൈം പാക്കേജ് ആണ്. ഞങ്ങൾക്ക് അടിച്ചു പൊളിച്ച് കാണാൻ പറ്റിയ പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ ലെവലാണ്. അതുകൊണ്ട് എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ കാണാം. പടം നല്ല രീതിയിൽ വരും. ഒരു സൂപ്പർ ഹിറ്റ് ഇതിലേക്ക് പടം പോകും. കാരണം ജനങ്ങളത് ഏറ്റെടുക്കുന്നുള്ളതായിട്ട് യാതൊരു സംശയമില്ല. ഇതിൽ ഏറ്റവും വലുത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മെസ്സേജ് തുടക്കത്തിലേ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു കർഷകൻ്റെ ഒരു സംഭവം, ആത്മഹത്യ, അതേപോലെ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് സംഭവങ്ങൾ, അവിടെ നടക്കുന്ന ആ ഒരു മെസ്സേജ് ആദ്യമേ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഡബിൾ റോൾ ആണെന്ന് നമ്മളറിയുന്നത് ഇൻ്റർവ്യൂവിന് ശേഷമാണ് നമ്മളറിയുന്നത്. അങ്ങനെ ഒരു ഡബിൾ റോള് ഇതിനകത്ത് വരുന്നുണ്ടെന്നുള്ളത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അറ്റ്ലീബിൻ്റെ അനിരുദ്ധിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക് വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. പിന്നെ സൗത്ത് ഇന്ത്യയെന്ന് മാക്സിമം ആക്ടേഴ്സിനെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജവാൻ കിടിലമായിരുന്നു. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കുഞ്ഞിലെ തൊട്ട് എസ് ആർ കെ ഫാൻ തന്നെയാണ്. ഒന്ന് കാണാനൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഞാൻ അവിടെ കിടന്ന് കരയും. അത്ര ഇഷ്ടമായിരിക്കും. എസ് ആർ കെ, ദീപിക, ഓം ശാന്തി ഓം തൊട്ടേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള രണ്ട് പേഴ്സാണ്. നയൻതാര വലിയ കെമിസ്ട്രി എനിക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും മറ്റവരുടെ രണ്ടുപേരുടെയും കെമിസ്ട്രി എനിക്കിഷ്ടമാണ്. പിന്നെ മെയിനായിട്ട് പറയാനാണെങ്കിൽ ഇറ്റ്സ് എസ് ആർ കെ വേഴ്സസ് ദി ലേഡീസാണ്. കാരണം ഇതിനകത്ത് കൂടുതലും ലേഡീസ് പവറാണ് കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ജവാൻ ഒരു കിടിലം പടമാണ്. ലേഡീസ് പവർ നല്ലപോലെ കാണിക്കുന്നുണ്ട്. പെണ്ണുങ്ങളും ഒന്നിനും പുറകെ അല്ല. പെണ്ണുങ്ങൾക്കും വേണമെന്ന് വെച്ചാൽ ഫൈറ്റ് ചെയ്യാൻ പറ്റും, ആരെ വേണേലും അടിച്ചു താത്താൻ പറ്റും. ഇപ്പം ദീപിക തന്നെ അതിൽ, ദീപിക അറ്റാക്ക് ചെയ്യാൻ വരുന്നവർ തിരിച്ച് കുത്തി കൊല്ലുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ എന്താ, കൊല്ലാൻ വേണ്ടിയിട്ട് കോടതി ഉത്തരവിടുന്നുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് പോലും ആ ഒരു മൈൻഡ് വിട്ടിട്ട് സ്വന്തം കുട്ടിയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഏതൊരു സിറ്റുവേഷനിലും ഏത് വുമണ്ണും സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ഫീൽ ചെയ്തത് ബിഗിലിനേക്കാളും കൂടുതൽ സ്ത്രീ ശാക്തീകരണം ഇതിലുണ്ടെന്നുള്ള കാര്യമാണ്. പിന്നെ വിജയുടെ പല പടങ്ങളുമായിട്ട് റെഫറൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ മേഴ്സലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ലാഗ് തോന്നി ഇടയ്ക്ക് വെച്ചിട്ട്. പക്ഷെ കുഴപ്പമില്ല, അറ്റ്ലി പടമല്ലേ, അപ്പം നമുക്കത് പ്രതീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ. ഹിന്ദി തമിഴ് മിക്സ്. വിജയ് സേതുപതി അതിനകത്ത് ഫാദറായിട്ടുള്ള ഷാറുഖ് ഖാൻ, സ്പോയിലറാണ് സോറി, ഫാദറായിട്ടുള്ള എസ് ആർ കെ വന്നിട്ട് പറയുന്നുണ്ട് സാന്റാ ക്ലോസ് എന്ന്. അത് പുള്ളി അതിൽ ഓർമ്മയില്ലാണ്ടിരിക്കുന്ന ഒരു ടൈമിൽ പറയുന്നതാണെങ്കിലും എനിക്കതുപോലെ തന്നെ ഫീൽ ചെയ്തേ. കാരണം സാന്റാ ക്ലോസിൻ്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു. വിജയ് സേതുപതിയുടെ ലുക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന അപ്പുപ്പേ. അത് നല്ലായിരുന്നു. ഇടയ്ക്ക് തന്നെ ഒരു തമിഴ് ടച്ച് വരുന്നുണ്ടെങ്കിലും നൈസ് അറ്റംപ്റ്റ് ആയിരുന്നു. പോരെ, ഓക്കെ.